നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കാൻ നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട. ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. ഇപ്പൊ ഈ നാട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയ കനാല അതിങ്ങനെ മാലിന്യം നിറഞ്ഞു കിടക്കുക. ആരാ ഇത്? സിനിമ നടൻ മാമുക്കല്ലേ? ഇക്കാ എന്താണ്ടത് മുഖി തപ്പണ്? ആരും വെള്ളത്ത് പോയോ? അല്ല ഇക്ക, നിങ്ങൾ ഇത്രയും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടും നിങ്ങൾ ഈ പണി ചെയ്യാൻ പാടുണ്ടോ? ഞങ്ങൾ എല്ലാരും കൂടി ഈ പുഴ വൃത്തിയാക്കി വരുമ്പോ നിങ്ങൾ പിന്നെയും വൃത്തികേടാക്കണം. പിന്നെ ഞാനെന്താക്കാനാ? ഇക്കാക്കറിയില്ലേ പ്ലാസ്റ്റിക് മാലിന്യം പുഴയിലേക്ക് വലിച്ചെറിയരുതെന്ന്? അവയെല്ലാം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം. ഈ ഉറവിടത്തിൽ സംസ്കരിക്കാൻ എങ്ങനെയാണെന്ന് ഞമ്മക്ക് അറിഞ്ഞൂടാ. ഞമ്മളിത് കുറെ കാലം പറമ്പ് കുഴിച്ചിട്ട് അതിട്ട് നശിച്ചു പോയതുമില്ല. ഇപ്പൊ എവിടെ കളിച്ചാലും ഇപ്പൊ അതാണ് തന്നെ. അതുകൊണ്ട് എന്തായി, ഒരു സാധനം കുഴിച്ചിട്ട വേര് പിടിക്കാതായി. പിന്നെ കുറെ കാലം അത് കത്തിച്ചു നോക്കി, അത് അതിലേറെ അപകടം. ഇതിന്റെ ഒരു ജാതി മണം വരും. അത് കേട്ടാൽ അപ്പത്തോടക്കും നമ്മൾ ജീവിക്ക് ഒരു തലവിച്ചടി. അവസാനം അതും നിർത്തി. പിന്നെ ഈ അയാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? തെണ്ടിപ്പൊരികൾ എന്ത് കുരുപ്പിന്റെ ഒറ്റ എടുത്തുകൊണ്ടുപോകും. ആയിട്ടുങ്ങൾക്കും കൂടി ഇത് വേണ്ട. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സംസ്കരിക്കൽ തുടങ്ങിയായി. ഇനി ഇതൊന്നും അല്ലാത്ത ഒരു സംസ്കരണ രീതി നിങ്ങൾക്ക് അറിയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞു തന്നാളി, നമ്മൾ അതുപോലെ ചെയ്യാം. ഈ പ്ലാസ്റ്റിക് ഭൂമിക്ക് ഹലാക്കാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതെന്താ കാട്ടണ്ടേന്ന് നമുക്കറിയില്ല. എന്താ ഇവിടെ? മാഷെ ഇത് കണ്ടോ? ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഈ പുഴ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ കാക്ക ഇവിടെ വന്നിട്ട് ഈ മാലിന്യം നിക്ഷേപിക്കണം. എന്താ മാമക്കോയത്? മാഷ് പറഞ്ഞേ ഈ ഹലാക്ക് എങ്ങനെയാണെന്ന് ഒഴിവാക്കാന്ന്. അതെങ്ങനെയാന്ന് അറിയാണ്ട് വിഷമിച്ച് നിൽക്കുക ഞങ്ങളും. പ്ലാസ്റ്റിക് സംസ്കരിക്കാൻ ശരിയായ ഒരു വഴി കണ്ടെത്തിയില്ലെങ്കിൽ ഇപ്പൊ വൃത്തിയാക്കിയ ഈ പുഴ പിന്നെയും പഴയപടി മാലിന്യ കൂമ്പാരാവും. ആ ശരി ശരി. കാണുമ്പോ നല്ല പരിചയമുണ്ട് അല്ലേ? ഇവയെല്ലാം വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുന്നതിന്റെ കവേഴ്സാണ്. എല്ലാം ലീഡിംഗ് ബ്രാൻഡ്സിന്റെ. കാണുമ്പോ ഇവയെല്ലാം ഒന്നാന്ന് തോന്നും, പക്ഷെ എല്ലാം ഒന്നല്ല, വ്യത്യസ്തമാണ്. ഇവയെല്ലാം പലതരം പോളിമർ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് HM, ഇത് HD, ഇത് PP. ഇവയെല്ലാം ഒന്നിച്ചു കിടന്നാൽ ഇത് റീസൈക്കിൾ ചെയ്യാനോ മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റാനോ പറ്റില്ല. അതുകൊണ്ടാണ് ഇവ മാലിന്യമായി നമ്മുടെ റോഡിലും പുഴയിലും പൊതുസ്ഥലത്തും നിറഞ്ഞു കിടക്കുന്നത്. എന്നാൽ പ്ലാസ്റ്റിക് കവറുകളിൽ വേറൊരു ഇനമുണ്ട്. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതും പരിസ്ഥിതിക്ക് ദോഷം വരാത്തതും ഉപയോഗശേഷം ആക്രി കടകളിൽ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നതുമായ LD കവർ. അതെയോ മാഷെ? LD എന്ന് പറയുന്നത് മനസ്സിലാണ് ഭാഷയിലൊന്ന് പറയും. അതെ മാഷെ, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് പറയും. LD എന്ന് വെച്ചാൽ ലോ ഡെൻസിറ്റി പോളിയെത്തിലിൻ. പേരൊന്നും കേട്ട് പേടിക്കണ്ട. നമ്മളൊരു ദിവസം ആരംഭിക്കുന്നത് ഒരു LD കവറിൽ നിന്നാ. മാഷ് എന്തായി പറയുന്നത്? പാൽ കവർ, ഒരു മിൽമ കവർ പൊട്ടിച്ചിട്ടല്ലേ നമ്മളൊരു ദിവസം തുടങ്ങണത്. അങ്ങനെ ഈ മിൽമ കവർ ഉണ്ടാക്കുന്നത് LD പ്ലാസ്റ്റിക്സ് ഉപയോഗിച്ചാ. മാഷെ LD ആണോന്നറിയില്ല. മിൽമ കവർ കഴുകി എടുത്തു വെച്ച് കുറെ ആകുമ്പോ വിറ്റാ പൈസ കിട്ടുന്ന എനിക്കറിയാം. അയൽവാസി രാധ ചേച്ചി അങ്ങനെ വിൽക്കാറുണ്ട്. അത് പാൽ കവറല്ലേ? ഇപ്പൊ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കവറിലാ വരുന്നത്. അതെന്താ കാട്ടുക? ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കവറുകളും LD പ്ലാസ്റ്റിക്സ് ഉപയോഗിച്ച് നിർമ്മിക്കാനാവും. വിലയോ HDPPയുടെ അത്രേ ഉള്ളൂ. വരൂ, ചിലത് കാണിച്ചു തരാം. ഈ കവർ LD ആണ്. ഇതിൽ പാക്ക് ചെയ്തിരുന്ന എല്ലാ സാധനങ്ങളും LD കവറിലാണ്. LD കവറുകളിൽ സാധനം തരുന്ന കടയിലെ ഞാൻ കയറാറുള്ളൂ. നമ്മുടെ നാടിനെ ഇനിയും മാലിന്യ കൂമ്പാരമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ LD കവർ ചോദിച്ചു വാങ്ങണം. എന്നിട്ട് വീട്ടിലെത്തിയാൽ അവയെ വൃത്തിയായി എടുത്തു വയ്ക്കണം.
ഈ പത്രവും മാഗസിനൊക്കെ എടുത്തു വെക്കില്ലേ, അതുപോലെ. എന്നിട്ട് എന്താ വിറ്റ കാശ് കിട്ടുമോ? ഇക്ക, നമ്മൾ ഈ പഴയ പേപ്പർ കൊടുത്താൽ എന്ത് കിട്ടും? അതൊരു 8-9 ഉറുപ്പ്യ കിട്ടും. അപ്പൊ മാഗസിനോ? അതും അത്രയൊക്കെ തന്നെ ഉണ്ടാവും. ആ, എന്നാ ഇതിനെ കിലോന് 45 രൂപ കിട്ടും. ആ, നേരം അതെയോ? അതെയോ? അല്ല, അത്രക്കൊക്കെ വില ഉണ്ട് ഈ ഒഴിവാക്കാൻ പാടുന്ന സാധനത്തിന്. നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇനി മുതൽ LD കവറിൽ മതി എന്ന് പറയണം. പക്ഷേ ഒരു സംശയം, വലിയ വലിയ കമ്പനിക്കാരുടെ ഉൽപ്പന്നങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള കവറിൽ പാക്ക് ചെയ്യും, നമ്മളോട് വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നും പറയും. അത് വള്ളി പോയി പറഞ്ഞാൽ മതി. ഏത് കൊടി കുത്തിയ കമ്പനി ആണെങ്കിലും ഉപഭോക്താവ് ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ട ഓർക്ക് കേൾക്കാതിരിക്കാൻ പറ്റൂല. മാത്രല്ല LDക്ക് മറ്റേതിന്റെ വിലയല്ലേ ഉള്ളൂ, പിന്നെന്താ അല്ലേ? അതെ മാഷേ, ഇത് പ്ലാസ്റ്റിക് അല്ലല്ലോ, ഇതുകൊണ്ട് പ്രകൃതിക്ക് ദോഷമൊന്നുമില്ലല്ലോ. ഈ ലൈറ്റർ ഉണ്ടോ? ആ, കണ്ടില്ലേ ഒരുകിയത്? ഇതും തുണിയല്ല, പിന്നെന്താ? പിന്നതെന്താ? കണ്ടാൽ തുണിയാണ് തോന്നുന്ന അതിമാരകമായ ഒരു ഇനം. നമ്മൾ അശ്രദ്ധയോടെ വീട്ടുസാധനങ്ങൾ വാങ്ങിയ കാരണം മാലിന്യമായി മാറിയ കവറുകളാണ് നാട്ടിലെങ്ങും. ഇവ പ്രകൃതിക്ക് വലിയ വിനയാണ് വരുത്തുന്നത്. നമ്മൾ ഉപയോഗിച്ച LD കവറുകളാണിത്. ഇവ വളരെ എളുപ്പത്തിൽ റീസൈക്കിൾ ചെയ്യാൻ കഴിയും. ഈ LD ഗ്രാനുൾസ് ഉപയോഗിച്ച് ഗുണമേന്മയുള്ള വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാകും. LD ഒരിക്കലും മാലിന്യമാകില്ല, മറിച്ച് നമുക്ക് വരുമാനമാകും. ഇന്ന് നമ്മുടെ മാലിന്യ സംസ്കരണ രീതി എന്നാൽ അവ കത്തിക്കലാണ്. കണ്ടില്ലേ, ടൺ കണക്കിന് പ്ലാസ്റ്റിക്കാണ് നാം ദിവസവും കത്തിക്കുന്നത്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന ക്ലോറോ ഫ്ലൂറോ കാർബൺ ക്യാൻസറിന് കാരണമാകുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നാം കത്തിക്കുന്നു. കേരളത്തിൽ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി വാർത്തയുണ്ട്. ഇത്രയും പ്ലാസ്റ്റിക് കത്തിക്കുന്ന നാട്ടിൽ കഴിയുന്ന നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കും ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അല്ലോ, നമ്മളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുക്കുക. ഇനി LD പ്ലാസ്റ്റിക് ഉപയോഗിക്കൂ. അതന്നെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നാടിന്റെ തീരാശാപമായി പ്ലാസ്റ്റിക് നമുക്കൊരു വരുമാന മാർഗമാക്കി മാറ്റാൻ പറ്റും. LD പ്ലാസ്റ്റിക് നമ്മുടെ നാടിന്റെ രക്ഷകൻ.